ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ അമൃതം പൊടി കൊണ്ട് ബേബി ഫുഡ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അമൃതം പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ അംഗൻവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന പൊടിയാണ്. കോറ, റാഗി അല്ലെങ്കിൽ പുല്ല് എന്നൊക്കെ പറയുന്ന ധാന്യം കൊണ്ടുണ്ടാക്കുന്ന ബേബി ഫുഡ് പോലെ തന്നെ എളുപ്പമാണ് അമൃതം പൊടി കൊണ്ടുള്ള ബേബി ഫുഡും. നമ്മളിവിടെ 2 ഫ്ലേവറിലുള്ള റെസിപ്പി പറയുന്നുണ്ട്. മിക്കവരും നിസ്സാരമായി കാണുമെങ്കിലും വളരെയധികം ഗുണങ്ങളുള്ള പൊടിയാണ് അമൃതം പൊടി. കുഞ്ഞുങ്ങളുടെ വെയിറ്റ് കൂട്ടാനൊക്കെ ഇത് വളരെ ഗുണം ചെയ്യും. ഈ ബേബി ഫുഡിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഞാനിവിടെ 2 ഫ്ലേവറിൻ്റെ റെസിപ്പി പറയുന്നുണ്ട്. ആദ്യത്തേത് ആദ്യം പറയാം. പാൽ 200 മില്ലി, വെള്ളം 75 മില്ലി. ഇതുപോലെ ചതുരത്തിലുള്ള ശർക്കരയാണെങ്കിൽ ഒരു പീസിൻ്റെ 1/3, ഉരുണ്ട ശർക്കരയാണെങ്കിൽ മധുരം കുറവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള വലിപ്പത്തിലുള്ളത് നിങ്ങൾക്ക് എടുക്കാം. 2 ടേബിൾ സ്പൂൺ അമൃതം പൗഡർ, പാൽ, വെള്ളം, അമൃതം പൗഡർ, ശർക്കര ഇവ നന്നായി മിക്സ് ചെയ്ത ശേഷം പാചകം ചെയ്യാൻ തുടങ്ങാം. കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് അരികിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. അടിവശം നന്നായി ഇളക്കണം. ഇത് മീഡിയം ഫ്ലെയിമിലാണ് വേവിക്കേണ്ടത്. ഇതിപ്പോൾ കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് നന്നായി വേവിക്കണം, ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ വയറിനൊക്കെ അസ്വസ്ഥത വരും. അപ്പോൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഈ കൺസിസ്റ്റൻസിയിലായാൽ മതി. ചൂടാറുമ്പോൾ ഒന്നും കൂടെ തിക്കായിട്ട് വരും. ഇനി രണ്ടാമത്തെ ഫ്ലേവർ നമുക്ക് പരിചയപ്പെടാം. ഇവിടെ ഞാൻ ശർക്കരയ്ക്ക് പകരം കൽക്കണ്ടം അല്ലെങ്കിൽ വൈറ്റ് റോക്ക് ഷുഗർ ക്യാൻഡിയാണ് ഉപയോഗിക്കുന്നത്. ഒരേ ഫ്ലേവർ ഉപയോഗിച്ചാൽ കുട്ടികൾ കഴിക്കാൻ മടി കാണിക്കും. അതുകൊണ്ടാണ് ശർക്കരയ്ക്ക് പകരം കൽക്കണ്ടം ഉപയോഗിക്കുന്നത്. ബാക്കി പ്രിപ്പറേഷനൊക്കെ സെയിം തന്നെയാണ്. നമ്മൾ മുന്നേ തയ്യാറാക്കിയതിന് ശർക്കരയ്ക്ക് പകരം കൽക്കണ്ടം ഉപയോഗിക്കുന്നതെന്ന് മാത്രം. തിക്നെസ് കൂടിപ്പോയാൽ അല്പം ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് നേർപ്പിക്കാം. ഇത് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല വലിയവർക്കും ആവശ്യമെങ്കിൽ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. Thank you. If you are interested, please like, subscribe and press bell button for further updates.